ഞാന് ശരിക്കും ഇപ്പം ബൈജു കൊട്ടാരക്കര എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോഴേ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ ഇവിടുന്ന് വന്നു കഴിഞ്ഞാലും ഈ യുദ്ധം തീരാൻ പോകുന്നില്ല, ഒന്നര വർഷം ഇനി അത് തുടരാനും സാധ്യതയുണ്ട്, അപ്പോൾ റിപ്പോർട്ടറിന് ഇവിടെയുള്ള ഒരു സാഹചര്യമൊക്കെ ഞാൻ ഒരുക്കിയിട്ട് വരാം, അങ്ങനെയാണെങ്കിൽ ആരെ അയക്കുമെന്ന് ചോദിച്ചു. ഞാൻ ഹാഷ്മിയുടെ പേര് പറഞ്ഞു. അല്ല, ഹാഷ്മിക്ക് യുക്രൈനിൽ ഒരു പോകാൻ ഒരു അസൈൻമെന്റ് കിട്ടിയാലേ? ഞാൻ എനിക്ക് നല്ല പേടിയുള്ള ഒരാളാണ്, ഈ സാധനമൊക്കെ വരുന്ന പേടിയുണ്ടെന്ന് പറയാതെ. ആദ്യം വലിയ ധീരനും വീരശൂര പരാക്രമിയായിട്ടാണ് ഈ എട്ടുമണിയുടെ സംവാദം കണ്ടിട്ട്. മാത്രമല്ല ആദ്യത്തെ ആ വാളുകൊണ്ടുള്ള വെട്ടമുണ്ടല്ലോ, കഥാപ്രസംഗം, അത് അത് തന്നെ ആളുകൾ ഭയങ്കര ഒരു ധൈര്യവാന്റെ ഒരു ധീരന്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. ഉക്രൈനിലേക്കില്ല, ഒന്ന് പോയിട്ട് വരണം, ഒന്ന് പോയി യുദ്ധസാധനം കണ്ടു. അല്ല, അവിടെ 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 ഇറങ്ങി ഇത് ആദ്യം 3 മണിക്കൂർ മിലിറ്ററി കൊണ്ടുപോകും, അവർ ചോദ്യം ചെയ്യും. ബൈജു കൊട്ടാരക്കര ഞാന പറയുന്നെന്ന് പറഞ്ഞു, ഒരാള് തോണ്ടു പിടിച്ചോണ്ട പോയി, പോലീസ് കംപ്ലീറ്റ് പിടിച്ചോണ്ട് പോയി. എന്നിട്ട് 2 മണിക്കൂർ ഞാൻ വിട്ടത്. അല്ല, അവിടെ നമ്മുടെ 24 പേര് എറിച്ചെന്നാ പറയുന്നത്. വൈ ദിസ് ചാനൽ ഈസ് കാൾഡ് 24 എന്ന് ചോദിച്ചു. അത് അവർക്കൊരു ഒരു നോവൽറ്റി ആയിട്ട് തോന്നിയെന്നാ പറഞ്ഞു. 24 പിന്നെ യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്തപ്പോ പിന്നെ വലിയ ഇഷ്യൂ ഇല്ലായിരുന്നു. ഈ ഒരു അവസരം പ്രവിതാ ലക്ഷ്മിക്കാ കിട്ടുന്നെങ്കിൽ ഉക്രൈനിലൊന്ന് പോകാൻ, അതും പ്രത്യേകിച്ച് കാർക്കീവ്, പിന്നെ നമ്മുടെ സപ്രോഷ്യ, പിന്നെ ഒഡേസ, ഈ ഇപ്പൊ യുദ്ധം മുറുകി നിൽക്കുന്ന സ്ഥലത്തേക്ക് തന്നെയായിരിക്കും യാത്ര. ഡെഫിനറ്റ്ലി പോകും. ഉറപ്പാണോ? അപ്പൊ ബൈജു കൊട്ടാരക്കര എനിക്ക് ഡേറ്റ് പറയാമല്ലോ. തീർച്ചയായിട്ടും. വേണു, കണ്ടുപിടിക്ക് വേണു, പുലിക്കുട്ടികൾ. ഓക്കെ, ഞാൻ ഇതാണ് പ്രതീക്ഷ. അല്ല, ഹാഷ്മിയെ പോലെ ഓടി വിളിക്കുന്ന ഒരാളെ അല്ല ഞാൻ. മനസ്സിലായല്ലോ, ഇൻട്രോ മാത്രമേ ഉള്ളൂ. എനിക്ക് മനസ്സിലായി ഈ ഇൻട്രോയുടെ. ജീവിതം കാണുന്ന ഒരാളല്ലേ. ഓക്കെ, വലിയ ക്ഷീണമായി, പരക്കെ ക്ഷീണമായി. അപ്പൊ വിജയകുമാർ, നമ്മള് അല്ല, മാത്രല്ല പ്രവിധ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന പോലെയുണ്ട്. ഞാൻ പോകുന്നു മാത്രമല്ല, എൻകൗണ്ടറിന്റെ പ്രൊഡ്യൂസർ ആയിട്ട് പ്രവിധയാണ് മിക്കപ്പോഴും എൻകൗണ്ടറിന്റെ പ്രൊഡ്യൂസർ. ഇടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പ്രവിധ എന്തൊക്കെ പറഞ്ഞാലും ഈ ആഷ്മിയുടെ ഈ ഇൻട്രൊഡക്ഷൻ ഒരുപാട് പേരെ ഉത്തേജിതരാക്കുന്നുണ്ട്. ഉത്തേജിതർ മീൻസ് ആവേശഭരിതരാക്കുന്നു. അത് നമ്മൾ ഉത്തേജനമാണല്ലോ ഇതൊക്കെ ഒരു രീതിയിൽ. അപ്പൊ ഈ നിങ്ങൾ പ്രൊഡക്ഷൻ കൺട്രോളിൽ നിന്ന് എൻകൗണ്ടർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഉത്തേജിതരാകും? ആത്മാർത്ഥമായിട്ട് പറയണം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഹാഷ്മി ചേട്ടനാണെങ്കിൽ ഭയങ്കര ഞാൻ ഓണത്തിന്റെ സമയത്ത് ഓണത്തിൽ പറഞ്ഞു, ഹാഷ്മി ചേട്ടൻ ഭയങ്കര ടെൻഷനാ കയറുന്നതിന് മുന്നേ. ഗോപിചേട്ടൻ എന്തായാലും ഡിഫറെന്റാ, ഭയങ്കര കൂളാണ്, ഹാഷ്മി ചേട്ടൻ അങ്ങനെയല്ല. പറയുന്ന ഗസ്റ്റിനെ ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ കുറെ ചീത്ത വിളിക്കും, കൊറേ ചീത്ത പറഞ്ഞിട്ടായിരിക്കും കേറുന്നത്. എന്നിട്ട് പിണങ്ങിയിരിക്കും ഓണിയർ, ഗസ്റ്റിനോട് പിണക്കം, എല്ലാവരോടും പിണക്കം, ഈസിയാറിൽ എല്ലാവരോടും പിണക്കം. സ്വഭാവമഹിമയുള്ളാണെന്നൊക്കെയാണ് പുറത്ത് ജനതല്ല. അതിലെ ഒരു കാര്യം പറയാനുണ്ട്, അതായത് അത് ഹാഷ്മി വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ്, പ്രൊഫഷണൽ ആയിട്ടാണ്. ഹാഷ്മി അത് വളരെ ടെൻഷനൊക്കെ നേരത്തെ, ഇപ്പൊ ഒരു സബ്ജക്ട് ഹാഷ്മിയാണ് ആദ്യം വന്ന ഉടനെ തന്നെ ഇന്ന് രാത്രി നമ്മൾ എന്താണ് ചർച്ച ചെയ്യുന്നത്, അപ്പോൾ തന്നെ നമ്മൾ എല്ലാവരോടും വന്ന് സംസാരിക്കുക, ഉടനെ തന്നെ ഗസ്റ്റിനെ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഹാഷ്മി ഫുൾ ടൈം അതിനകത്ത് എൻഗേജാണ്. അപ്പൊ അതുകൊണ്ടാണ് ഹാഷ്മിക്ക് അത് ഡിസ്റ്റർബ്. അതല്ല, എനിക്കൊന്ന് ഹാഷ്മിക്ക് ഹാഷ്മിയുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, ഹാഷ്മി ഈ എൻകൗണ്ടർ എന്നുള്ള പ്രോഗ്രാം തലയിൽ കയറ്റുന്ന, പ്രൊഫഷണൽ ആണല്ലോ, അതൊരു പ്രൊഫഷണൽ. ഒരു അതിഥിയെ കിട്ടിയില്ലെങ്കിൽ ആകാശം ഒഴിഞ്ഞു വീഴുന്ന വിശ്വസിക്കും. ഒരു ഗംഗാനെ കിട്ടിയില്ലെങ്കിൽ ആ ശിവശങ്കരനെ വിളി, ഉള്ളിയോടെ കാണും വീട്ടിൽ ഇപ്പോ എന്ന് പറയുന്ന കൂട്ടത്തിലാണ് നമ്മൾ. മനസ്സിലടുക്കുണ്ടാവും. അപ്പൊ ബി ആർ എം ഷെഫിനോട് ഒരു ആഞ്ഞടി ചോദ്യം ചോദിക്കാമായിരിക്കും. അപ്പം എന്താ ചർച്ചയുടെ തൊട്ട് പറഞ്ഞു, ചേട്ടാ ബി ആർ എം ഇല്ല കേട്ടോ, പിന്നെ ആരാ ഉള്ളത് നമ്മൾ ചോദിക്കും. മാത്രമല്ല സാധാരണ ഗതിയിലേക്ക് ഹാഷ്മിയുടെ തട്ടകത്തിലേക്ക്, ഒരു കാര്യം, ഹാഷ്മിയുടെ തട്ടകത്തിലേക്ക് ഹാഷ്മി ബി ആർ എം കക്ഷി പോലെ ചില ആൾക്കാരെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ ഈ എന്തിനാണ് ഇയാളെ തന്നെ വേണം തീരുമാനിക്കുന്നത്? അറ്റാക്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമായതുകൊണ്ടോ, അതോ വലിച്ചൊരു കുട്ടിക്ക് എളുപ്പമായതുകൊണ്ടോ? ഏറ്റവും ഷാർപ്പായിട്ട് പറയുന്ന ആൾക്കാരെ അല്ല, ഹാഷ്മിക്ക് ആരെ ഇഷ്ടം? കണ്ടം തടിക്ക് മുണ്ടം തടി, ആ രീതി നിൽക്കുന്ന ആളെയാണോ? അതായത് നമ്മളൊന്ന് പറഞ്ഞു എടാന്ന് വിളിച്ചാ പോടാ എന്ന് പറയുന്ന രീതി നിൽക്കുന്ന, അങ്ങനെയാണോ? അങ്ങനെ ഗസ്റ്റ് നമുക്കറിയാം, ഗസ്റ്റ് പാനൽ നമുക്കറിയാം, അത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതൊരു ഹാഷ്മിയുടെ അല്ലേ.